ഓം ശാന്തി. ഈശ്വരീയ ജ്ഞാനരത്നങ്ങളുടെ മഹാദാനം ചെയ്യുന്ന ബാബയുടെ മക്കൾക്ക് ഇന്നത്തെ ശ്രീമതം കേൾക്കാം. ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, നിങ്ങളുടേത് ഈശ്വരീയ ദൗത്യമാണ്. ഈശ്വരൻ്റെ സേവാധാരികളാണല്ലോ നമ്മൾ, അതുകൊണ്ട് നിങ്ങളുടേത് ഈശ്വരീയ കർത്തവ്യമാണ്. നിങ്ങളെല്ലാവരെയും ഈശ്വരൻ്റേതാക്കി മാറ്റി അവരെ പരിധിയില്ലാത്ത സമ്പത്തിന് അർഹരാക്കി മാറ്റുകയാണ് അല്ലേ. അതാണ് നമ്മളുടെ ഡ്യൂട്ടി. ഓരോ ആരെ നമ്മൾ കാണുന്നു, ഈശ്വരീയ ജ്ഞാനം കൊടുക്കണം. അവർ ജ്ഞാനത്തിൽ തൽപരരായി ബാബയുടെ അടുത്തേക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് ഈശ്വരനിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കണം. ഈശ്വരൻ നമ്മുടെ അച്ഛനാണ്, പിതാവാണെന്നുള്ള ആ ഒരു ബോധം അവരിൽ ഉണ്ടാക്കി കൊടുക്കണം. ബാബ നമ്മുടെ അച്ഛനാണ്, ഭഗവാൻ നമ്മുടെ പിതാവാണെന്നുള്ള ഒരു നിശ്ചയം അവരിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ഈശ്വരീയ സമ്പത്തിന് അർഹരായിത്തീരും. ഈശ്വരൻ്റെ ചോദ്യം ഇതാണ്, എപ്പോഴാണ് കർമ്മേന്ദ്രിയങ്ങളുടെ ചഞ്ചലത സമാപ്തമാകുക? അല്ല, കർമ്മേന്ദ്രിയങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് എപ്പോഴാണ് വരിക? ചോദിക്കുക ബാബ. ഉത്തരം, എപ്പോഴാണോ നിങ്ങളുടെ സ്ഥിതി ത്രേതായുഗം വരേക്കെങ്കിലും എത്തുന്നത്, അർത്ഥം ആത്മാവ് ത്രേതായുഗത്തിൻ്റെ സദോ സ്റ്റേജിലേക്കെങ്കിലും എത്തുന്നത്, അല്ല സത്യുഗത്തിൽ സദോ പ്രധാനമാണ്, ത്രേതായുഗത്തിൽ സദോ, അപ്പോൾ കർമ്മേന്ദ്രിയങ്ങളുടെ ചഞ്ചലത സമാപ്തമാകും. ഇപ്പോൾ നിങ്ങൾ മടക്കയാത്ര ചെയ്തുകൊണ്ടിരിക്കുക, അതിനാൽ കർമ്മേന്ദ്രിയങ്ങളെ നിങ്ങളുടെ വശത്താക്കണം. ആത്മാവ് പതിതമാകുന്ന തരത്തിലുള്ള ഒരു കർമ്മവും ഒളിപ്പിച്ച് വെച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. അവിനാശി സർജൻ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്ന പദ്ധ്യത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകണം. അല്ലെ, നമ്മൾ എന്തെങ്കിലും കർമ്മം തെറ്റായത് നമ്മൾ ചെയ്താൽ തന്നെ ആത്മാവിൽ കറ പറ്റിക്കൊണ്ടേയിരിക്കും. ആത്മാവിൽ ഓൾറെഡി 63 ജന്മത്തിലെ കറയുണ്ട്. അതുകൂടാതെ ഈ ജന്മം നമ്മൾ കറ പുരട്ടിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമുക്കെന്താണ് കറ പിന്നെ മാക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറയണ ബാബ, അങ്ങനെയുള്ള ഒരു കർമ്മങ്ങളെ ഇനി നമ്മൾ ചെയ്യരുത്. പതിതമാകുന്ന തരത്തിലുള്ള ഒരു കർമ്മവും നമ്മൾ ചെയ്യരുത്. ഈശ്വരൻ്റെ അടുത്ത പോയിന്റ്, ഒരു ബാബയിൽ നിന്നും മാത്രം കേൾക്കണം. ഒന്നിൻ്റെ മാത്രം അവ്യഭിചാരി ഓർമ്മയിൽ, ഒന്നിൻ്റെ മാത്രം ഓർമ്മയിലിരിക്കണം. ഈ ശരീരത്തെ സംരക്ഷിക്കണം, എന്നാൽ ഈ ശരീരത്തോടൊരിക്കലും മമത ഉണ്ടാകരുത്. ബാബ പറഞ്ഞു തരുന്ന പദ്യത്തെ പൂർണ്ണമായും പാലിക്കണം. ബാബയുടെ നിന്നയുണ്ടാക്കുന്ന തരത്തിലുള്ള, പാപത്തിൻ്റെ കണക്കുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കർമ്മവും ചെയ്യരുത്. ബാബയെ നിന്ദിക്കുന്ന, കാരണം സദ്ഗുരുവിനെ നിന്ദിച്ച ഗതി പിടിക്കില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. ഭഗവാനെ നിന്ദിക്കുന്ന കർമ്മാർത്ഥം എന്താണ്? നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ബാബയ്ക്ക് ഫീലിംഗ് ഒന്നും വരില്ലല്ലോ, പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ ബ്രഹ്മകുമാരീസിൻ്റെ പേര് മോശമാക്കുന്ന വിധത്തിൽ, ബ്രഹ്മകുമാരീസിൻ്റെ പേര് മോശമാക്കുക എന്ന് പറയുന്നത് ബാബയെ നമ്മുടെ അച്ഛൻ്റെ അഭിമാനം കളയുന്നതിന് സമാനല്ലേ, കുലകളങ്കിതരായിട്ട് മാറുന്നതിന് സമാനം അല്ലേ. നമ്മൾ ക്ലാസ് കേൾക്കുന്നവരാണ്, ഇത്രയും വർഷം ബ്രഹ്മകുമാരീസിൽ പോണവരാണ്, എന്നിട്ട് ഇവരുടെ സംസ്കാരം മാറിയിട്ടില്ല എന്ന് മറ്റുള്ളവർ പറയുന്നു അർത്ഥം, തീർച്ചയായിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിന് അതൊരു ദുരഭിമാനം തന്നെയാണ്. സ്വയത്തിന് നഷ്ടമുണ്ടാക്കി വയ്ക്കുന്ന പ്രവൃത്തി നമ്മൾ ചെയ്യരുത്, കാരണം ഇതിലൂടെയൊക്കെ നമ്മളുടെ കണക്ക്, പാപത്തിൻ്റെ കണക്ക് വർദ്ധിക്കുകയും പുണ്യത്തിൻ്റെ ശേഖരണം കുറയുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ നമ്മളിവിടെ പുണ്യത്തിൻ്റെ കണക്ക് കൂട്ടാനല്ലേ വന്നിരിക്കുന്നത്. ഓം ശാന്തി.